അതിന്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ അറിയോ? ഈ പോലീസും ജില്ലാ മജിസ്ട്രേറ്റും ഒക്കെ ഭീഷണിപ്പെടുത്തി പറഞ്ഞെന്താണെന്ന് അറിയോ? ആ പെൺകുട്ടിയുടെ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം മുഖമൊക്കെ ആകെ വികൃതമായി കിടക്കുകയാണ്. അത് കണ്ടാൽ നിങ്ങൾ 10 ദിവസം ഭക്ഷണം കഴിക്കില്ലെന്നാ പറഞ്ഞു, ഭക്ഷണം കഴിക്കില്ല. പറയണ കേട്ടാ തോന്നും, ഈ പെൺകുട്ടിയെ ഈ കോലത്തിലാക്കിയതിനു ശേഷം ഇങ്ങനെ പീഡിപ്പിച്ച് നട്ടല് മുറിച്ച് കഴുത്തും മുറിച്ച് നാവും മുറിച്ച് കണ്ണിലൂടെ ചോരയും വന്നതിന് ശേഷം ഇതൊക്കെ കണ്ട ആളുകൾ ഇവരൊക്കെ ഈ സ്വന്തം മാതാപിതാക്കളൊക്കെ ബിരിയാണി കഴിച്ചിട്ടായിരിക്കാൻ തോന്നും. നമസ്കാരം. ഹത്രാസ എന്ന് പറയുന്ന ഒരു സ്ഥലം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പെൺകുട്ടി എത്രത്തോളം ബ്രൂട്ടലായിട്ട്, വാക്ക് പറയുന്ന സമയം തന്നെ നമ്മുടെ നെഞ്ചൊക്കെ പിടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുവോ അതൊക്കെ ചെയ്തതിന് ശേഷം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് സ്വന്തം മാതാപിതാക്കളുടെ മുന്നിലേക്ക്. ആ മാതാപിതാക്കൾക്കൊന്ന് കരയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. മാത്രമല്ല ആ മാതാപിതാക്കൾ നീതി അപേക്ഷിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അവരാരും തിരിഞ്ഞു നോക്കിയില്ല. ആ പെൺകുട്ടി 27 സെപ്റ്റംബർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. വിട പറഞ്ഞു പോയത് തന്നെ ആ രൂപത്തിലാക്കിയ 4 പേരുടെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തു. ഇത് റേപ്പ് കേസല്ല എന്ന് പോലും വേദന തീർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. മാത്രമല്ല ഏറ്റവും വലിയ വേദനിപ്പിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ എങ്ങനെ എന്ത് ചെയ്താലും സ്വന്തം മകളുടെ ശവം സംസ്കരിക്കാനുള്ള അവകാശം ആ മാതാപിതാക്കൾക്കുണ്ട്. അതുപോലും ഹനിച്ചിരിക്കുന്ന ഒരു വിഭാഗം, മൃഗം എന്നൊന്നും പറയാൻ പറ്റില്ല, മൃഗം എന്ന് പറയാനേ പറ്റില്ല, ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളെ കുറിച്ചാണ് ഞെട്ടിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നീതി നടപ്പാക്കേണ്ട, നീതി ആർക്കാണോ അവകാശപ്പെട്ടത് അവർക്ക് നൽകേണ്ട, പോലീസും ജില്ലാ മജിസ്ട്രേറ്റും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി വീട്ടു തടങ്കലാക്കിക്കൊണ്ട് ആ പെൺകുട്ടിയുടെ ശവശരീരം കത്തിച്ചു കളഞ്ഞു. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ അറിയോ? ഈ പോലീസും ജില്ലാ മജിസ്ട്രേറ്റും ഒക്കെ ഭീഷണിപ്പെടുത്തി പറഞ്ഞെന്താണെന്ന് അറിയോ? ആ പെൺകുട്ടിയുടെ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം മുഖമൊക്കെ ആകെ വികൃതമായി കിടക്കുകയാണ്. അത് കണ്ടാൽ നിങ്ങൾ 10 ദിവസം ഭക്ഷണം കഴിക്കില്ലെന്നാ പറഞ്ഞു, ഭക്ഷണം കഴിക്കില്ല. പറയണ കേട്ടാ തോന്നും, ഈ പെൺകുട്ടിയെ ഈ കോലത്തിലാക്കിയതിനു ശേഷം ഇങ്ങനെ പീഡിപ്പിച്ച് നട്ടല് മുറിച്ച് കഴുത്തും മുറിച്ച് നാവും മുറിച്ച് കണ്ണിലൂടെ ചോരയും വന്നതിന് ശേഷം ഇതൊക്കെ കണ്ട ആളുകൾ ഇവരൊക്കെ ഈ സ്വന്തം മാതാപിതാക്കളൊക്കെ ബിരിയാണി കഴിച്ചിട്ടായിരിക്കാൻ തോന്നും. ഇവരെ വർത്തമാനം കേട്ടാലേ ബിരിയാണി കഴിച്ചിട്ടായിരിക്കാൻ തോന്നും. 10 ദിവസം ഭക്ഷണം കഴിക്കില്ല പോലും. ഇത് കണ്ടിട്ട് പച്ച വെള്ളം കുടിച്ചിട്ടുണ്ടാവും ഇവര്. ആ മോൾക്കിട്ട് നീതി നടപ്പിലാക്കാൻ വേണ്ടി, ആ മോളൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഓരോ സെക്കൻഡുകളും. ആർക്ക് വേണം വെള്ളം, ആർക്ക് വേണം ഭക്ഷണം? അത്തരത്തെ ഒരു സാഹചര്യത്തിൽ ഭക്ഷണം കഴിക്കില്ല പോലും. ആരും അറിയാതെ കത്തിച്ച് കളയണമായിരുന്നു, തെളിവ് നശിപ്പിക്കണമായിരുന്നു, ആരൊക്കെയോ രക്ഷിക്കണമായിരുന്നു, എന്തൊക്കെയോ ഗൂഢ അജണ്ടകളും ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഈ ഒരു പെൺകുട്ടിയുടെ ഇത്തരത്തിലുള്ള ആ സംസ്കാരത്തിന് കാരണവും. ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയ ദേശീയ നേതാക്കൾ, പ്രത്യേകിച്ച് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി. പ്രത്യേകിച്ച് പോട്ടെ, എല്ലാവർക്കും എല്ലാ സ്ഥലത്തേക്കും പ്രത്യേകിച്ചൊന്നും അനുവാദമില്ലാതെ കയറി ചെല്ലാൻ പറ്റുന്ന ആളുകളാണ് മാധ്യമങ്ങൾ, അതിനുള്ള സ്വാതന്ത്ര്യമുള്ളത്. കാരണം എന്ത് അനീതി നടക്കുന്നോ അതൊക്കെ പുറം രാജ്യങ്ങളെ അറിയിക്കേണ്ട ഒരു ചുമതല ഈ മാധ്യമത്തിനുണ്ട്. അവരെ പോലും അവരുടെ അവകാശത്തെ ഹനിക്കുന്ന തരത്തിൽ, അവരെ പോലും കടത്തി വിടാത്ത തരത്തിലുള്ള, ചവിട്ടി പുറത്താക്കുന്ന തരത്തിലുള്ള ഒരു നിയമമാണ് നമ്മൾ ഇപ്പൊ 2 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളെ കടത്തിവിടുന്നുണ്ട്. കടത്തിവിടുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞതാണ്, ജില്ലാ മജിസ്ട്രേറ്റും അതേപോലെ തന്നെ പോലീസും ഇവരെ ഭീഷണിപ്പെടുത്തി പോലും. അപ്പൊ അറിയുന്നതാണ് 10 ദിവസം പോലും നിങ്ങൾ ഭക്ഷണം കഴിക്കില്ല പെൺകുട്ടിയുടെ മുഖം കാണുകയാണെന്നുണ്ടെങ്കിൽ. അവര് പറഞ്ഞതാണ്, അവര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് UP പോലീസിൽ വിശ്വാസമില്ല, ഞങ്ങൾക്ക് CBI അന്വേഷണം വേണ്ട, ഒന്നും വേണ്ട, സുപ്രീം കോടതിയുടെ ചുമതലയുള്ള ഒരു അന്വേഷണ സംഘത്തെ ഈ ഒരു കാര്യത്തിൽ രൂപീകരിക്കണം എന്നുള്ളതാണ്. എവിടെ പോയാലാണ് നീതി കിട്ടുക നമ്മുടെ നാട്ടിൽ? എവിടെ പോയാലും നീതി കിട്ടാത്ത തരത്തിലുള്ള, ആർക്കും എന്തിനും വിശ്വാസമില്ലാത്ത തരത്തിലുള്ള ഒരു നാടായി മാറിയില്ലേ നമ്മുടെ നാടൊക്കെ? എന്തായിരിക്കും ഇവരുടെയൊക്കെ അവസ്ഥ ഇനി? തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതികരിക്കണം, നമ്മളെല്ലാവരും പ്രതികരിക്കണം. ഞാൻ പറയുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇവരെല്ലാവരും കൂടി ആക്രമിച്ച് സൈബർ ആക്രമണം നടത്തിയാലും, എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടിച്ചാലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യും. കാരണം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വേറെ ആർക്കും ആലോചിച്ചിട്ടില്ല. ആ ഒരു കുട്ടിയുടെ മുഖം മനസ്സിൽ വരുന്ന ഒരാൾക്കും ആ ഒരു കുട്ടിയെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ കഴിയില്ല. ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കും, ആ കുട്ടിക്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കും. ഇത് പറയാനുള്ള പ്രത്യേകിച്ച് കാരണം, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ വീഡിയോ ചെയ്യുന്നത്, ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് വീഡിയോക്ക് താഴെ വരുന്ന കുറച്ച് വിഭാഗത്തിൻ്റെ ഒരു കമൻ്റ് ഉണ്ട്, നീ പൈസക്കും വേണ്ടിയിട്ടല്ലടാ, നീ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടല്ലടാ എന്നുള്ളത്. അവരൊന്നും മനുഷ്യ ഗണത്തിൽ പോലും ഞാൻ കൂട്ടുന്നില്ല. നിങ്ങളോടാ പറയുന്നത്, അതായത് അത്തരത്തിൽ കമൻ്റ് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ, നിങ്ങളൊന്നും മനുഷ്യ ഗണത്തിൽ പോലും ഞാൻ കൂട്ടുന്നില്ല. ഈ ഒരു കുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നവരുണ്ടല്ലോ, അവരെ പോലും ഡിസ്കറേജ് ചെയ്ത് ഡിമോട്ടിവേറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുണ്ടല്ലോ.
നിങ്ങളാണ് ഈ രാജ്യത്തിന് ഏറ്റവും വലിയ അഭിമാനം. ഇനിയും വീഡിയോ ചെയ്യും ആ കുട്ടിക്കും ഇത്തരത്തിൽ ആരൊക്കെ അനുഭവിക്കുന്നുണ്ടോ അവർക്കും വേണ്ടിയിട്ടും ഇനിയും വീഡിയോ ചെയ്യും. അടുത്ത വീഡിയോയിൽ കാണാം.